ഹായ് ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിന് മൂന്നാമത്തെ വന്ദേ ഭാരത് അനുവദിച്ചിരിക്കുകയാണ്. അതാണ് ഈ കാണുന്ന വന്ദേ ഭാരത്. ഇത് നീല വെള്ള നിറത്തിലുള്ളതാണ്. ഇത് നമ്മുടെ ആലപ്പുഴ വഴിയുള്ള പുതിയ വന്ദേ ഭാരതിൻ്റെ പെയറിംഗ് വന്ദേ ഭാരതാണ്. അപ്പോൾ അതാണ് ഇപ്പം ആലപ്പുഴ വഴി ഉള്ള വന്ദേ ഭാരതിന് പകരം ഇന്ന് ഓടുന്നത്. എന്തുകൊണ്ടെന്നാൽ മറ്റേ ഓറഞ്ച് വന്ദേ ഭാരതാണ് രണ്ടാമത്തെ വന്ദേ ഭാരതം. അത് കൊച്ചുവേളി രാവിലെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് കൊച്ചുവേളി എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ സർവീസിനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ് പുതിയ വന്ദേ ഭാരത് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ആ വന്ദേ ഭാരതാണിത്. എന്ന് പറഞ്ഞാൽ 2 വെള്ള ബ്ലൂ വന്ദേ ഭാരതും ഒരു ഓറഞ്ച് വന്ദേ ഭാരതമാണ് ഇപ്പം നമ്മുടെ കേരളത്തിനായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് 3 വന്ദേ ഭാരത് ശരിക്കും അനുയോജ്യമായ ഒന്നാണ്. ഏറ്റവും കൂടുതൽ ഈ വന്ദേ ഭാരത് യാത്രക്കാരുള്ളത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലിപ്പം ഏറ്റവും കൂടുതൽ വന്ദേ ഭാരത് ഇവർ അനുവദിച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് ആ വന്ദേ ഭാരതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഇപ്പം നമ്മുടെ ഈ വന്ദേ ഭാരത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ശരിക്കും നമ്മളെല്ലാം ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി ജേർണിയാണ് നമ്മുടെ വന്ദേ ഭാരതിനായിട്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ശരിക്കും ഒരു ലക്ഷറി ട്രെയിൻ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും വന്ദേ ഭാരത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ട്രെയിൻ തന്നെയാണിത്. ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ക്യാബിൻ വരുന്നത്. ഇവിടെ പൈലറ്റ് ട്രെയിൻ മാനേജർ എന്നാണ് ഒരു ബോർഡ് കൊടുത്തിട്ടുള്ളത്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ടൊരു ബ്രാൻഡിങ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ട്രെയിനിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് 2 ടൈപ്പുള്ള സീറ്റിംഗ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പം ഇനി ഇതിൻ്റെ ക്യാബിൻ എന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ക്യാബിനിൽ നിന്നുള്ള വ്യൂ വരുന്നത്, എൻജിനിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നമ്മൾ പഴയ ഒരു ട്രെയിനിൻ്റെ ക്യാബിനും കാര്യങ്ങളെല്ലാം മാറി ശരിക്കും വളരെ മനോഹരമായ പുതിയ ഒരു എൻജിൻ ക്യാബിനാണ് ശരിക്കും ഇതിനുള്ളത്. അതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനവർ അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിങ്ങൾ കാണിച്ചു തരികയാണ്. അത് അവരുടെ ഒരു പ്രൈവറ്റ് ഏരിയ, നമ്മൾ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും നമ്മളിന്ന് പുറത്തുനിന്നുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണ് നമ്മൾ മലയാളികൾ എന്താണ് ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ് നമ്മുടെ വന്ദേ ഭാരതിലുള്ളത്. 3 വന്ദേ ഭാരത് കേരളത്തിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും എന്താണ് അത് എക്സ്പ്ലോർ ചെയ്യണം. നമ്മളൊരിക്കൽ എന്താണ് ആ യാത്ര ഫീൽ ചെയ്യണം. അങ്ങനെ 2 വെള്ള ബ്ലൂ വൈറ്റ് വന്ദേ ഭാരതും ഒരു ഓറഞ്ച് വന്ദേ ഭാരതമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
യാത്രകളിൽ പോകുക 20 തിരുവനന്തപുരം കാസർഗോഡ് വരുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് 4ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കും. ട്രെയിൻ നമ്പർ 20632 Trivandrum Kasargod Vande Bharat Express. Kasargod platform number 4.